അയ്യോ ഇപ്പോഴാണോ എണീക്കുന്നേ? എന്നിങ്ങനെ താമസിച്ചാണ് എണീക്കുന്നേ? ഞാൻ രാവിലെ നേരത്തെ എഴുന്നേക്കും കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി എന്തെങ്കിലും വീട്ടിൽ മറന്നു വെച്ചോ? അതെ, ഒന്നും മറന്നു വെച്ചില്ലേ. ഈ ഗ്ലാസ് ഇന്നലെ അവിടെ മറന്നിട്ടേച്ച് പോന്നതല്ലേ. ആരും ശ്രദ്ധിച്ചില്ല, പക്ഷെ എനിക്കറിയായിരുന്നു ഇത് ടോണിയുടെ ആണെന്ന്. ചേടാ, ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ചപ്പോ ഈ പോലീസുകാരെല്ലാം എങ്ങനാ പെരുമാറാൻ അറിയത്തില്ല. ഒരു റൊമാൻറിക് ടച്ച് ഇല്ലാത്ത കൂട്ടര്. ഞാൻ വിചാരിച്ചു ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയത്. അത് കേട്ടപ്പോ എനിക്ക് ഒരുമാതിരി വല്ലാതെ. ഇപ്പൊ ആളെങ്ങനെയുണ്ട്? ഈസ് അണ്ടർ കൺട്രോൾ സർ. നല്ലൊരു ഫ്രണ്ടിനെ ആയിരുന്നു ടോണിക്ക് ആവശ്യം. ആദ്യമൊക്കെ എനിക്ക് ഒരു ഈർച്ച തോന്നിയെങ്കിലും. എന്നിട്ട് ബാറിൽ പിന്നെയും പ്രശ്നം ഉണ്ടാക്കില്ലേ? ഒരാളെ സീരിയസ് ആയി ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലേ? നോ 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 നോ, യു ആർ തറലി മിസ്റ്റേക്കൻ സർ. അയാൾ എന്നെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു, അല്ലാതെ. ഐ സി. എന്നിട്ട് ആ മനുഷ്യന്റെ കണ്ടീഷൻ എന്തായി? ഞാൻ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിരുന്നു സർ. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ ഇന്റർവേഷൻ നടക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഹി ഈസ് അണ്ടർ സെഡേഷൻ. അയാളുടെ ബിലോങ്സ് നോക്കിയോ? അത് ഞാൻ ഓഫീസിലെത്തിക്കാൻ സി എയോട് പറഞ്ഞിട്ടുണ്ട്. സി എയുടെ ഓഫീസിൽ നിന്ന് മോഹൻ സാർ കൊടുത്തയച്ചതാ. ടോണിക്ക് പറ്റിയ അമളി ഇക്ക. അവൻ വിചാരിച്ചു അവന് മാത്രമേ ബുദ്ധിയുള്ളൂ. ജെയിംസേ, ഈ ഖാലിദാരാണെന്ന് ഇവൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ. Thank you.
ഈ പത്രം കൈവച്ചുകൊണ്ട് താനിങ്ങനെ ദുഃഖിച്ചു നിന്നാലോ? ഈ പണി പറ്റിച്ചവർ തൽക്കാലം ജയിച്ചെന്നല്ലേ ഉള്ളൂ, അതിൽ ഇത്ര വിഷമിക്കാനൊന്നുമില്ല. സത്യം പറഞ്ഞാൽ താനാ ഇതിൽ നേടിയിരിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും ഖാലി ഇമ്പോർട്സ് ആൻഡ് എക്സ്പോർട്സ് എന്ന അഡ്രസ് തന്റെ കയ്യിൽ കിട്ടിയില്ല. എല്ലാം കൂടി 18 ഷിപ്മെന്റ്സ് ഈ കഴിഞ്ഞ 3 വർഷത്തിൽ. എല്ലാം ഒരേ പേരിലാണല്ലേ? അല്ലല്ല, രണ്ട് പേരിൽ. ഖാലിദ് ഇമ്പോർട്സ് ആൻഡ് എക്സ്പോർട്സ്, ഖാലിദ് ആൻഡ് കമ്പനി. അവരുടെ ക്ലിയറിംഗ് ഏജൻസി ആരാണെന്ന് നോക്കിയോ? പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഏജൻസി ഇല്ല. ഓരോ പ്രാവശ്യം ഏജൻസി മാറും. ഞാൻ ഡീറ്റെയിൽസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഹലോ. യെസ് സർ. ഉണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല, പക്ഷെ അറേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. യെസ് സർ, ഞാൻ പറയാം. നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് കംപ്ലീറ്റ് അല്ലല്ലോ. അല്ല ടോണി, ഒരു പണി. ഇതുവരെയുള്ള റിപ്പോർട്ട് രവീന്ദ്രൻ സാറിനെ ഏൽപ്പിച്ചാൽ മറ്റ് പ്രൊസീജിയർ കഴിച്ച് സെർച്ച് വാറന്റ് ഇഷ്യൂ ഏർപ്പാട് പുള്ളി ചെയ്യാമെന്ന് പറഞ്ഞു. പ്ലീസ് ഡു ദി നീഡ്ഫുൾ. ഇതേ ഇതേ. എക്സ്ക്യൂസ് മീ, ഈ പേപ്പേഴ്സ് ഞാൻ ഓഫീസിലേക്ക് കൊണ്ടുപോട്ടെ? വേണ്ട, ഞാൻ കൊണ്ടുവന്നോളാം. ഒരു കുളി പാസ്സൊക്കെ ഞാൻ ഇപ്പത്തി. അയ്യോ, ഇതുവരെ കുളിച്ചില്ലേ? മോള് സ്കൂളിൽ പോകാൻ നിക്കുക. ടോണി അതുവഴിയാ പോകുന്നത്. ചേട്ടാ, ഞാനും ഉണ്ട് ദീപുവിന്റെ കൂടെ. പോളി അവിടുന്ന്, നീ നടന്നു പോയാ മതി. ദീപുവിനെ ഇറക്കണടത്ത് എന്നെ ഇറക്കിയാ മതി. ലക്ഷ്മി, സ്കൂളിന്റെ അവിടെ തന്നെ ഇറങ്ങിയേക്കണേ, പിന്നെ അഭ്യാസം ഒന്നും കാണിക്കരുത്. മോളിപ്പത്തിരുന്നേ. വരൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. കമോൺ. എന്ത് പറ്റി? ഞാൻ ഇതുവരെ വിചാരിച്ചത് ടോണി ഭയങ്കര ഗൗരവക്കാരനാണെന്ന. ഷോ, എന്റെ ദൈവമേ, ടോണി ഇപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ചുണ്ടല്ലോ. എനിക്ക് വേണ്ട. അയ്യോ വേണ്ട, കഴിച്ചോളൂ. എന്നാ ഞാൻ എടുത്തു തരാം. താങ്ക്സ്. അപ്പോ ഞാൻ വരട്ടെ? ഞാൻ വരട്ടെ? ഒന്നും ചിരിക്കാനറിയില്ല. ഇങ്ങനെയുണ്ടൊരു ഗൗരവം.